കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കിൽ നിന്നും പണം നൽകാത്തതിനെ തുടർന്ന് സഹകാരി ആത്മഹത്യ ചെയ്തതോടെ കൂടുതൽ പ്രതിസന്ധിയിലായി കോൺഗ്രസ്. സഹകരണ മേഖലയിലെ നിക്ഷേപങ്ങൾക്കും ബാങ്കുകൾക്കുമെതിരെ വലിയ തോതിൽ പ്രചാരണം നടത്തിയിരുന്ന കോൺഗ്രസിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഈ സഹകരണ ബാങ്കിന്റെ ഇടപാടുമായി ബന്ധപ്പെട്ട ആത്മഹത്യ. കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘത്തിൽ നിന്നും ചിട്ടിത്തുക നൽകാത്തതിനെ തുടർന്നാണ് അണിയൂർ സ്വദേശി ആത്മഹത്യ ചെയ്തത്. സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ഇടത് പുരോഗമന സംഘടനകളെല്ലാം ശക്തമായ പ്രതിഷേധവും പ്രക്ഷോഭവുമായി രംഗത്ത് എത്തിയിട്ടുണ്ട്. കഴക്കൂട്ടം ഏരിയ കമ്മിറ്റി ശക്തമായ രീതിയിലാണ് ഇപ്പൊ ഇതിനെതിരെ ശക്തമായ രംഗത്ത് വന്നിട്ടുള്ളത്. കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള ചെമ്പഴന്തി അഗ്രികൾച്ചർ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിൽ നിന്നും ചിട്ടിത്തുക നൽകാത്തതിനാലാണ് അണിയൂർ സ്വദേശിയായ ബിജുകുമാർ ആത്മഹത്യ ചെയ്തത്. സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തി പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് CPM കഴക്കൂട്ടം ഏരിയ കമ്മിറ്റി ആവശ്യപ്പെട്ടു. അതായത് സഹകരണ മേഖലയിൽ വലിയ തോതിലുള്ള തട്ടിപ്പ് നടക്കുന്നു എന്നുള്ള കേന്ദ്ര പ്രചാരണത്തിന് പിന്നാലെ ഇതിന്റെ മുറ പിടിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭവുമായിട്ടാണ് കോൺഗ്രസ് രംഗത്ത് വന്നിരുന്നത്. അതായത് സഹകരണ മേഖലയിൽ മുഴുവൻ തട്ടിപ്പാണ്, ഇതിനകത്തോടെ മുഴുവൻ അഴിമതിയാണ് എന്നുള്ള വിവിധ ആവശ്യങ്ങൾ VD സതീശനടക്കമുള്ളവർ വാതോരാതെ വലിയ തോതിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിളമ്പിയിരുന്നു. ഇപ്പോൾ ഇതിനോട് അനുബന്ധമായ പല കാര്യങ്ങളുമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നടത്തുന്ന പല നീക്കങ്ങളും ഇവർക്ക് തന്നെ വെട്ടിലാകുന്ന അല്ലെ ഇവരെ തന്നെ വെട്ടിലാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുവരുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? സഹകരണ മേഖല എന്ന് പറയുന്നത് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ സ്വത്താണ്. കാരണം ഓരോ വ്യക്തിയും അവരവർക്ക് കഴിയുന്ന രീതിയിലുള്ള സഹായം അല്ലെങ്കിൽ ശേഖരണം ധനസമ്പാദനത്തിന്റെ ഭാഗമായി ചെറിയ തോതിലുള്ള നാണയത്തുട്ടുകൾ മുതൽ വലിയ തുകകൾ വരെ ഇത്തരം സഹകരണ സംഘങ്ങളെയാണ് കാലങ്ങളായി വിശ്വസിച്ച് ഇട്ടുപോന്നിരുന്നത്. AKGയുടെ കാലഘട്ടം മുതൽ വലിയ തോതിൽ സഹകരണ മേഖലയിൽ ഉണ്ടായ മാറ്റം ചെറുതൊന്നുമല്ല. സഹകരണ മേഖലയിൽ നിക്ഷേപിക്കുന്നതിന് വലിയ തോതിലുള്ള ആർജവും ഇവർ കാണിച്ചിരുന്നു. ഇത്തരത്തിൽ ഇതിന്റെ ചുവട് പറ്റി കോൺഗ്രസിന്റെ നേതൃത്വത്തിലും മറ്റ് ഇതര സംഘടനകളുടെ നേതൃത്വത്തിലും എല്ലാം തന്നെ വലിയ തോതിലുള്ള സഹകരണ സംഘങ്ങൾ രൂപപ്പെടുകയും മറ്റും ചെയ്തിരുന്നു. ഇത്തരത്തിൽ രൂപപ്പെട്ട സംഘങ്ങൾക്കെതിരെയാണ് വലിയ തോതിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ UDFന്റെ നേതൃത്വത്തിൽ കുപ്രചാരണങ്ങൾ നടത്തി വന്നിരുന്നത്. കേന്ദ്രത്തിന്റെ ചില നയങ്ങളുടെ ഭാഗമായി കേരളത്തിലെ സഹകരണ മേഖലയെ തകർക്കുന്നതിന് K.സുരേന്ദ്രൻ അടക്കമുള്ളവർ വലിയ തോതിലുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും കേരളത്തിലെ സഹകരണ സംഘങ്ങൾക്കെതിരെയും ബാങ്കുകൾക്കെതിരെയും ഉയർത്തിയിരുന്നു. ഇതിന്റെ മുറവിളി അല്ലെങ്കിൽ ഇതിന്റെ ഭാഗമായി ഇതിനോടെല്ലാം ചേർന്ന് നിൽക്കുന്ന നിലപാടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് സ്വീകരിച്ച് വന്നിരുന്നത്. നിക്ഷേപകരിൽ നിന്ന് കോടിക്കണക്കിന് രൂപ സമാഹരിക്കുകയും വഴിവിട്ട രീതിയിൽ റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയ മേഖലകളിൽ വിനിയോഗിക്കുകയും ചെയ്തതായി പറയപ്പെടുന്നു. കൂടാതെ സ്വജനപക്ഷപാതവും ഗഡുകാരസ്ഥയും അഴിമതിയും ചേർന്നപ്പോൾ ബാങ്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലായി. സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാനമായ ആവശ്യം. നോക്കൂ, ആയിരക്കണക്കിന് ആളുകളുടെ ലക്ഷക്കണക്കിന് രൂപയാണ് ഈ ചെമ്പഴന്തി ബാങ്കിലുള്ളത്. ഈ ബാങ്ക് യഥാസമയം പണം തിരികെ നൽകാതെ സഹകാരികളുടെ പണം ഉപയോഗിച്ച് വലിയ തോതിൽ റിയൽ എസ്റ്റേറ്റ് അടക്കമുള്ള ബിസിനസ്സുകളിലേക്ക് നീങ്ങുകയും ജനങ്ങളെ വെട്ടിലാക്കുകയും ചെയ്തു എന്നുള്ളതാണ് പ്രധാനമായ ആക്ഷേപം. ഈ ആക്ഷേപങ്ങളെ മുൻനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഈ ആക്ഷേപങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ശക്തമായ നടപടികൾ ഇത്തരക്കാർക്കെതിരെ വേണം എന്നാണ് പറയുന്നത്. സഹകരണ മേഖലയുടെ നല്ലതായ വശങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികൾക്ക് മുന്നിൽ. ഇത്തരക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാത്ത പക്ഷം വലിയ തോതിൽ സഹകരണ മേഖല വലിയ തോതിൽ വില നൽകേണ്ട വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ചെമ്പഴന്തി സഹകരണ സംഘത്തെ കുറിച്ച് പഠിക്കുമ്പോൾ തന്നെ അവിടെ വലിയ തോതിലുള്ള സാമ്പത്തിക ഇടപാടുകൾ നടന്നു വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ജനങ്ങളിൽ നിന്ന് സമാഹരിച്ച കോടിക്കണക്കിന് രൂപ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സഹകരണ സംഘം ഭാരവാഹികൾ റിയൽ എസ്റ്റേറ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് മാറ്റി വിനിയോഗിച്ചതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം.